നമുക്ക് മൂന്നാൾക്കും ആഴ്ചപ്പതിപ്പ് വായിക്കുന്ന പോലെ ഒരുമിച്ചിരുന്ന് വായിക്കാം. നീ ഇങ്ങോട്ടിരിക്ക. ഞാനൊരു പേപ്പർ വായിച്ചിട്ട് തരാമേ. ഓരോരുത്തരും വായിക്കുന്ന സുഖം ഒന്നിച്ച് വായിച്ച കിട്ടത്തില്ല. അത് നേര. നോവല് മന്ദാരത്തിൽ വരുന്നതിന് മുമ്പ് എല്ലാവർക്കും വായിക്കാൻ കൊടുത്തല്ലേ? ഞാനോ? എന്താ നാരായണി നീ പറയുന്നേ? ഞാൻ ഉറങ്ങിക്കിടക്കുന്ന നീ കണ്ടതല്ലേ? പിന്നെ താഴെ എല്ലാവരും ഇരുന്ന് നോവല് വായിക്കുന്നതോ? അയ്യോ, എപ്പോ? ഞാൻ ഇവിടെയാണല്ലോ വെച്ചിരുന്നത്. കണ്ടോ, അമ്മ ചായയായിട്ട് വന്നപ്പോ നോവൽ എടുത്തോണ്ട് പോയതായിരിക്കും. ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ വൃന്ദേ? ഇതിങ്ങനെ വെറുതെ വിട്ടാ ശരിയാവില്ല നാരായണി. വൃന്ദേ, വെറുതെ വഴക്കിനൊന്നും പോവണ്ട. ഇതൊരിക്കലും ആവർത്തിക്കപ്പെടാൻ പാടില്ല നാരായണി. നമ്മുടെ സൃഷ്ടികൾ ആഴ്ചപ്പതിപ്പിൽ വന്ന ശേഷമേ നീ പറഞ്ഞ പോലെ എല്ലാരും അറിയാൻ പാടുള്ളൂ. അതെനിക്ക് നിർബന്ധം. എന്താ ഇത്? ആരോട് ചോദിച്ചിട്ട് എടുത്തത്? ആഴ്ചപ്പതിപ്പ് പുറത്തിറങ്ങിയിട്ട് നോവൽ വായിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതിനു മുൻപ് ഇത് വായിച്ചിട്ട് അടുത്ത ലക്കം നോവലിന്റെ കണ്ടന്റ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താ അവർക്ക് പിന്നെ നോവൽ വായിക്കാൻ ഒരു ത്രില്ലും ഉണ്ടാവില്ല. തന്നെ. രാവിലെ എനിക്ക് ചായ കൊണ്ടുവന്നപ്പോ അമ്മ പറ്റിച്ച പണിയാണെന്ന് എനിക്കറിയാം. അല്ല മോളെ, ഇന്നലെ രാത്രി ഞാനും അമലമോളും നിന്നെ കാണാൻ വന്നപ്പോഴേ നീ നോവലൊന്നും എഴുതി തുടങ്ങിയിരുന്നില്ല. അതിനുശേഷം ഇത്രയും പേജ് എഴുതി തീർത്തല്ലേ? അതൊരു അത്ഭുതം തന്നെ. പക്ഷെ ഞാൻ നോവൽ മുഴുവനും വായിച്ചു. വൃന്ദേനെ കുറ്റപ്പെടുത്തിയാലും വഴക്ക് പറഞ്ഞാലും ശരി, നോവല് സൂപ്പർ ആയിട്ടുണ്ട്. ദേ, നിങ്ങളും നിങ്ങളുടെ പെങ്ങളും ഒക്കെയാ ഈ നോവലിലെ കഥാപാത്രങ്ങൾ. അതുകൊണ്ടേ നിങ്ങൾ ഇതൊന്ന് വായിക്കുന്ന നന്നായിരിക്കും. വായിച്ചില്ലെങ്കിലും എനിക്കറിയാം മോള് അവളുടെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങളാ എഴുത്തായി പേപ്പറിലേക്ക് പകർത്തുന്നത്. അപ്പൊ സ്വാഭാവികമായും അതിൽ ഞാനും കാണില്ലേ. ഞാൻ എല്ലാരോടുമായിട്ടൊരു കാര്യം പറയോ, ഒറ്റപ്പെടലിൽ മനസ്സ് വിങ്ങുമ്പോഴാ എങ്ങനെ കഥകൾ രൂപം കൊള്ളുന്നത്. അതിങ്ങനെ നിസ്സാരമായിട്ട് വായിച്ചു തള്ളാനുള്ളതല്ല. അത് അക്ഷരങ്ങളായി അച്ചടിച്ചു വരുമ്പോ മാത്രമേ അത് മറ്റുള്ളവർ വായിക്കാൻ പാടുള്ളൂ. എനിക്കത് നിർബന്ധമാണ്. ഇനി ഇത് ആരെങ്കിലും ആവർത്തിച്ചാ ഞാൻ അവിടെ എന്റെ എഴുത്ത് നിർത്തും. അയ്യോ, ഞങ്ങൾ ഇനി മോൾ എഴുതി ഒരു പേപ്പർ പോലും എടുത്ത് വായിക്കത്തില്ല. ദയവ് ചെയ്ത് നീ ഇങ്ങനെ വിഷമിപ്പിക്കുന്ന വർത്തമാനങ്ങളൊന്നും പറയല്ലേ മോളെ.